നമസ്കാരം. ഈ ആഴ്ചത്തെ കൊട്ര വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പണി പൂർത്തിയായ കൊട്ര വടക്കേ ചെരുവില തുതിയൂർ റോഡിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ എം പി പ്രകാശും ബ്ലോക്ക് മെമ്പർ ജി തോമസും ചേർന്ന് നിർവഹിച്ചു. പൂയപ്പള്ളി പഞ്ചായത്ത് സ്റ്റേഡിയം റോഡിന്റെ ഉദ്ഘാടനം പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ രാജു ചാവടി ഉദ്ഘാടനം ചെയ്തു. നവനീതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നെടുമൺകാവ് ഗവൺമെന്റ് സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ മോഹൻലാൽ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശ്രീ ജയകുമാർ അധ്യക്ഷനായിരുന്നു. എലിപ്പനിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനവും മെഡിസിൻ വിതരണവും ഏറ്റുവായിക്കോട് വാർഡിൽ നടന്നു. വാർഡ് മെമ്പർ ശ്രീ ടി എസ് ഓമനക്കുട്ടൻ നേതൃത്വം നൽകി. സഖാവ് കൊച്ചുകുട്ടൻ ദിനവും നവകേരള സദസ്സും വെളിയത്ത് നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടറി ശ്രീ സുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടു മക്കളുണ്ട്, ആ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസമായി. അവർക്ക് ജോലി ലഭിച്ചു. ജോലി വിദൂരങ്ങളിലാണ് ജോലി ലഭിച്ചത്. പുതിയ കുടുംബങ്ങളുണ്ടായി. അവർ ആ പ്രദേശത്തെ അവർക്ക് ജോലിയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ വേണ്ടി. അപ്പോൾ രക്ഷകർത്താക്കളായിട്ടുള്ള ആളുകളുടെ പ്രശ്നം സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഏറ്റവും ഗൗരവതരമായിട്ടുള്ള പ്രശ്നം കേരളത്തിലെ വീട്ടമ്മമാരെ സംബന്ധിച്ചാണ്. വായനാ ദിനത്തോടനുബന്ധിച്ച് കൊട്ര ആനന്ദക്കുട്ടൻ വായനശാലയിൽ അക്ഷരദീപം തെളിയിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനം വാളകം മെഴ്സി ഹോമിലും ആചരിച്ചു. യോഗാ ക്ലാസുകളുടെ ഉദ്ഘാടനം ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിലാർക്കും ആശ്രയമില്ലാതെ ദുർബലരായവരെ കൊണ്ട് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടുന്ന സംവിധാനം വിതരണം ചെയ്തൊരു ചെറിയ കാര്യമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥാപനത്തിൽ പോകുമ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, കണ്ണു നനയ്ക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ആരെയും പറഞ്ഞാലൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതുപോലെ നമ്മ ഇനി നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വളരെയധികം വേദനയുണ്ട്. എങ്കിലും തിരുവനന്തപുരത്തു നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ എത്തി നിങ്ങൾക്ക് വേണ്ടി യോഗ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് വിദ്യ മാഡം. അപ്പം അതുകൊണ്ട് നമുക്ക് യോഗ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരുപോലെ സന്തോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള യോഗ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അത് പറയുന്നതൊക്കെ മനസ്സിലാക്കി അതുപോലെ വേണം മുന്നോട്ട് പോകാൻ. നമുക്കറിയാം ഇന്നത്തെ ഒരു സമയം, ഇപ്പം ഇവർക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു വലിയ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും നോക്കുന്നുണ്ട്. നെടുമൺകാവ് ശ്രീ പരമ്പര ക്ഷേത്രത്തിലെ ശ്രീമദ് മഹാശിവപുരാണ ജ്ഞാനയജ്ഞം ജൂൺ 25 മുതൽ ജൂലൈ 5 വരെ നടക്കും. ഓം പ്രഗ്രഹായ നമഃ, ഓം നിഗ്രഹായ നമഃ, ഓം വ്യഗ്രായ നമഃ, ഓം നൈകസിംഹായ നമഃ, ഓം ഗദാഗ്രജായ നമഃ, ഓം ചതുർമൂർത്തയേ നമഃ, ഓം ചതുർഭാഗവേ നമഃ, ഓം ചതുർവ്യൂഹായ നമഃ, ഓം ചതുർഗതയേ നമഃ, ഓം ചതുരാനമായ, ഓം അനിലായ നമഃ, ഓം അർദാശായ നമഃ, ഓം അർദ്ധവംശയ നമഃ, ഓം സർവജ്ഞായ നമഃ, ഓം സർവലോമുഖായ നമഃ, ഓം സുലഭായ നമഃ, ഓം സുവൃതായ നമഃ, ഓം വിഭവേ നമഃ, ഓം വിവേയേ നമഃ, ഓം വിരോധനായ നമഃ, ഓം സൂര്യായ നമഃ, ഓം സവിത്രേ നമഃ, ഓം വിധിരോധനായ നമഃ, ഓം അനന്തേ നമഃ, രോഗാധിഷ്ഠാനായ നമഃ. കൊട്ര ഹെബ്രോൺ കുന്നുവിളയിൽ ശ്രീ എം ജോൺ നിര്യാതനായി. സംസ്കാരം നടത്തി പരേതന് കൊട്ര ഫിലിം ഹൌസിന്റെ ആദരാഞ്ജലികൾ. കൊട്ര തുത്തിയൂർ അനീഷ് ഭവനിൽ ശ്രീ അപ്പുകുട്ടൻ അന്തരിച്ചു. സംസ്കാരം നടത്തി പരേതന് കൊട്ര ഫിലിം ഹൌസിന്റെ ആദരാഞ്ജലികൾ.
ഇതോടുകൂടി ഈ ആഴ്ചത്തെ കൊട്ടാര വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.